അപ്പോൾ ഹലോ ഗൈസ്, എല്ലാവർക്കും മെട്രോ സ്പോർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് നമ്മൾ ഐക്കോണിക് പാക്ക് ഓപ്പണിംഗ് ആണ് നമ്മൾ ബാർസലോണിൻ്റെ. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ അക്കൗണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ 600 കോയിൻസേ ഉള്ളൂ, എന്നാലും നമ്മളൊരു ഐക്കോണിക് എടുത്തെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലാഗ് ഫോണിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ കുറേ ലാഗ് ഫോണിൽ നമുക്ക് കുറേ ഐക്കോണിക്സ് കിട്ടിയിട്ടുണ്ട്, പക്ഷേ അതൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. നമ്മളൊരു വീഡിയോ പോലെ ചെയ്തില്ലായിരുന്നു. ഇപ്പോൾ ഇത് ഫസ്റ്റത്തെ പാക്ക് ഓപ്പണിംഗ് വീഡിയോ ആണ് ലാഗ് ഫോണിൽ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ റോഡ് ടു 2K ആണ്. അപ്പോൾ എല്ലാവരും സബ് ചെയ്യുക. അപ്പോൾ ഗിവ് അവേ ഒക്കെ ഉണ്ട്, അപ്പോൾ അതിൻ്റെ ലിങ്ക് അടിയിൽ കൊടുക്കാം നമ്മൾ ഗിവ് അവേൻ്റെ. അപ്പം നമ്മൾ പാക്ക് ഓപ്പൺ ചെയ്യാൻ പോവാണ് ഫസ്റ്റ്. അപ്പം ഇത് പുതിയ തുടങ്ങിയ ഒരു അക്കൗണ്ടാണെന്ന് പറഞ്ഞത്. റയൽ മാഡ്രിഡിൻ്റെ പാക്കിൻ്റെ സമയത്താണ് ഈ അക്കൗണ്ട് തുടങ്ങിയത്. അപ്പം ഇതിലൊരു ഐക്കോണിക് എടുത്തെടുക്കാൻ നമ്മൾ പറഞ്ഞതാണ്. അപ്പം എടുത്തെടുക്കേണ്ടി നോക്കണം. അപ്പം ഫസ്റ്റ് ട്രൈയിലേക്ക് പോവാണ്. അതിന് മുമ്പ് നമ്മൾ റൊണാൾഡോനെ ഒന്ന് ടാപ്പ് ചെയ്ത് സ്റ്റാറ്റസൊക്കെ നോക്കാണ്. അപ്പോൾ നല്ല ലാഗുള്ള ഫോണാണ്. നമുക്ക് കുറേ ഐക്കോണിക്സ് അടിച്ചിട്ടുണ്ട്. റൊണാൾഡോൻ്റെ സ്റ്റാറ്റസും സ്കിൽസൊക്കെ നമ്മൾ നോക്കുകയാണ്. റൊമാറേനെ ടാപ്പ് ചെയ്ത് റൊമാറേൻ്റെ സ്റ്റാറ്റസും സ്കിൽസും ഒക്കെ നോക്കിയിട്ട് ആട്രിബ്യൂട്ട്സൊക്കെ നമ്മൾ നോക്കുകയാണ്. അപ്പോൾ നമ്മൾ സൈൻ കൊടുക്കുകയാണ്. അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി സൈൻ കൊടുക്കുകയാണ്. നമ്മളൊരു ട്രിക്ക് മാതിരി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ ഈ ലാഗ് ഫോണിൽ കൂടെ നമ്മളൊരു ട്രിക്ക് മാതിരി തന്നെ ഒരു എക്സ്ട്രാ ലാഗ് നമ്മൾ ഈ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു എക്സ്ട്രാ ലാഗ് വരുന്നത് നമുക്ക് കാണാം. നമ്മൾ ബാക്ക് അടിച്ച് ഒരു 3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് നമ്മളെല്ലാ ലാഗും കൂടിയുള്ള ആ ഒരു ഓപ്പണിങ് നമുക്ക് കാണാം. അപ്പം എക്സ്ട്രാ ലാഗ് വരുന്നതാണ്. അതപ്പോൾ നമ്മൾ പിസ് എടുക്കുകയാണ്. 3 സെക്കൻഡ് വെയിറ്റ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം നല്ല ലാഗ് അടിക്കുന്ന ഐക്കോണിക്കാണ് ഗൈസ്. അല്ല, ബേസാണ് നല്ല ലാഗ് ഉണ്ട് ഗൈസ്, കാണാം നമുക്ക്. അപ്പോൾ ഈ ഫോണിൻ്റെ ലാഗും പിന്നെ നമ്മൾ ആ ട്രിക്ക് ഉപയോഗിച്ചതിൻ്റെ ലാഗും കൂടിയാണ്. കാരണം ഫസ്റ്റ് തന്നെ ബ്ലാക്ക് ബോളാണ്, ബേസാണ്. അപ്പം സെക്കൻഡ് ട്രൈയിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് റൊണാൾഡോനെ ടാപ്പ് ചെയ്യുക. സ്റ്റാറ്റസും ആട്രിബ്യൂട്ട്സൊക്കെ നോക്കാം. നമ്മൾ നെക്സ്റ്റ് ഡേയിലേക്ക് പോവാണ്. അപ്പം നമ്മൾ സൈന് കൊടുക്കുകയാണ്. അതിന് മുമ്പ് നമ്മൾ പ്രോബബിലിറ്റി ചെക്ക് ചെയ്യാണ്. 30% പ്രോബബിലിറ്റി ഉണ്ട്. അപ്പം നമ്മൾ സൈന് കൊടുക്കുകയാണ്. അപ്പം സെക്കൻഡ് ട്രൈ ആണ്. അപ്പം നമ്മൾ ബാക്ക് ഇറങ്ങാണ്. നമ്മളൊരു ട്രിക്ക് മാതിരി തന്നെ ഇതും ചെയ്യുന്നത്. അപ്പം ട്രിക്ക് പ്ലസ് ലാഗാണ്, ലാഗ് ഫോണിൻ്റെ ലാഗാണ്. അപ്പം സെക്കൻഡ് ട്രൈ ആണ്. ബേസാണ് ബേസ്. അപ്പോൾ നല്ല ലാഗുണ്ട് ഇതാണ്. അപ്പം ഗോൾഡ് ബോളാണ്. അപ്പം നമുക്ക് തേർഡ് ട്രൈയിലേക്ക് പോവാം. അപ്പം തേർഡ് ട്രൈയിലേക്ക് പോവാണ്. നമ്മൾ ടോഡിബോനെ ടാപ്പ് ചെയ്തു. നമ്മൾ സൈൻ കൊടുക്കുകയാണ്. നേരിട്ട് സൈൻ കൊടുക്കാൻ നമ്മൾ ഇപ്പോൾ നോക്കാം ആരാണ്. ബേസാണ് ഗൈസ്. നല്ല ലാഗ് ഉണ്ട്, കൊണ്ട് കാണാൻ നിങ്ങൾക്ക് ഗൈസ്. അപ്പം ഗോൾഡ് ബോൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഫോർത്ത് ട്രൈയിലേക്ക് പോവാണ്. അപ്പം നമ്മൾ ടോഡിബോനെ ടാപ്പ് ചെയ്ത് സീമോർ ചെയ്ത് അപ്പം നമ്മൾ സൈൻ കൊടുക്കുകയാണ്. നമ്മൾ ബാക്ക് ഇറങ്ങും. സൈൻ കൊടുത്ത് നമ്മൾ ബാക്ക് ഇറങ്ങി 3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്ത് 1 2 3. അപ്പം നമ്മൾ ബസ്സിൽ കയറി. അപ്പോൾ നല്ല ലാഗ് ഉണ്ട് ഗൈസ്. ഐക്കോണിക് ആണോ? ഐക്കോണിക് ഗൈസ്. ഫസ്റ്റ് ഈ ഫോർത്ത് ട്രൈയിൽ നമുക്ക് ഐക്കോണിക് കിട്ടിയിട്ടുണ്ട്. 600 കോയിൻസ് ഉണ്ടായിരുന്നുള്ളൂ. ഫോർത്ത് ട്രൈ ഐക്കോണിക്കാണ്.
നല്ല ലാഗ് ഉണ്ട് ഗൈസ്. അപ്പം കാണാം. ഐക്കോണിക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആരാ നോക്കാം നമുക്ക്. വൈറ്റ് ബൂട്ട്സ് ആണ്. റൊണാൾഡിഞ്ഞോ ആണ് ഗൈസ്. റൊണാൾഡിഞ്ഞോ ആണ്. യെസ്, റൊണാൾഡിഞ്ഞോ. അപ്പം ഒരു ബെസ്റ്റ് AMF ആണ് റൊണാൾഡിഞ്ഞോ. അപ്പം നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇത് പുതിയ അക്കൗണ്ടാണെന്നാണ് പറഞ്ഞത്. അപ്പം 4th ട്രയലിൽ നമ്മൾ ഐക്കോണിക് എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ നമ്മൾ ബ്രോക്ക് ബാക്കി 200 കോയിൻ നമ്മൾ കറക്കി കൊടുക്കും, അല്ലെങ്കിൽ ബ്രോക്ക് തന്നെ തിരിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇനി ബാക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ അടിയിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ ഈ വേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഓക്കെ, ബൈ.